ഹായ് ആൾ ആകർഷിയർ. ഇന്നലെ ഒരു ചെറിയ പണി കിട്ടി. ആ ചെറിയ പണിയാണ് ഈ കയ്യിലിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇന്നലെ വീട്ടിൽ കറണ്ട് ഇല്ലായിരുന്നു. അപ്പം ആസ് യൂഷ്വൽ നമ്മളെല്ലാവരും പവർ ബാങ്ക് ഒന്നും ചാർജ് ഇല്ലായിരുന്നു. നമ്മളെല്ലാവരും ചെയ്യുന്ന പോലെ കാറിൽ മൊബൈലും പവർ ബാങ്ക് എല്ലാം കൊണ്ട് ചാർജിന് വെച്ചു. ഒരു അരമണിക്കൂറോളം ചാർജിനിട്ടതിന് ശേഷം പാട്ട് പാടാൻ പറ്റിയ അവസരം കിളിയായിരുന്നു. പവർ ബാങ്കെല്ലാം ചാർജിനിട്ട് ഒരു അരമണിക്കൂറോളം ചാർജിനൊക്കെ ഇട്ട് പിന്നീട് ഒരു അരമണിക്കൂർ എന്തായാലും ഒരു 3-4 ചാർജർ ഉണ്ടായിരുന്നു. അതെല്ലാം പറക്കി കണക്ട് ചെയ്ത് മൊബൈലും എമർജൻസി ലൈറ്റും അതുപോലെ തന്നെ പവർ ബാങ്ക് എല്ലാം ചാർജ് ചെയ്തതിന് ശേഷം കാറൊരു അരമണിക്കൂർ സ്റ്റാർട്ടാക്കിയിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ കാർ സ്റ്റാർട്ടാക്കിയിട്ട് എന്തായാലും വീട്ടിലല്ലേ, കാർ സ്റ്റാർട്ടാക്കിയിടുമ്പോൾ തന്നെ അത്യാവശ്യം തിരക്കിൽ എഞ്ചിൻ ചൂടാം, എഞ്ചിൻ ഹീറ്റാം. അപ്പം എഞ്ചിൻ ഹീറ്റ് പൊക്കോട്ടെന്ന് വിചാരിച്ച് ബോണറ്റൊക്കെ ഓപ്പണാക്കി വെറുതെ ഒന്ന് നോക്കിയതാ, ഏതെങ്കിലും ഭാഗത്ത് അഴുക്കോ വല്ലതോ ഉണ്ടോ, അല്ലെങ്കിൽ എലി എന്തെങ്കിലും കയറി എന്തെങ്കിലും പണി വന്നിട്ടുണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടി ജസ്റ്റ് നോക്കിയപ്പോഴത്തേക്കും എഞ്ചിൻ്റെ ഭാഗത്ത് നിന്ന് ഓയിൽ ലീക്ക്. ഞാൻ അതിൽ നിന്ന് ഞെട്ടി, ദൈവമേ ഗ്യാസ്കറ്റെല്ലാം പണി കിട്ടിയോ. അങ്ങനെ ഫുള്ള് നോക്കിയപ്പോൾ നമ്മുടെ എക്സോസ്റ്റ് മെയിൻ ഫോൾഡിൻ്റെ അവിടെ നിന്നാണ് ഓയിൽ ലീക്ക് വന്നേക്കുന്നതെന്ന് കണ്ടു. അങ്ങനെ ഫോട്ടോസ് എടുത്ത് ഗ്രൂപ്പിൽ ഷെയർ ചെയ്തപ്പം പ്രജുലേട്ടനും അതുപോലെ തന്നെ രാഹുലേട്ടനൊക്കെ പറഞ്ഞു, എടാ അത് ഫുള്ളൊന്ന് ചെക്ക് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം ഞാനത് ആൾമോസ്റ്റ് എയർ ഫിൽട്ടർ ആസിഡ് കഴിച്ച് നോക്കി. എവിടെ നിന്നാണ് ലീക്ക് വന്നതെന്നുള്ളതൊന്നും ആ സമയത്ത് മനസ്സിലായില്ല. അപ്പോൾ അവർ രാഹുലേട്ടനും പ്രജുലേട്ടനും എപ്പോഴും ചോദിച്ചിട്ടാ നീ ആ പ്രഷർ സ്വിച്ച് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ മുകളിൽ നിന്ന് നോക്കിയതേ ഉള്ളൂ. മുകളിൽ നിന്ന് നോക്കിയ സമയത്ത് പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ലാസ്റ്റ് ഫോട്ടോസും വീഡിയോസും എടുത്ത് നമ്മുടെ ടാറ്റ മോട്ടോഴ്സിൻ്റെ SMമായ രഞ്ജിത്തേട്ടന് ഞാൻ അയച്ചു കൊടുത്തു. അപ്പം പുള്ളിയും പറഞ്ഞിടാ പ്രഷർ സ്വിച്ച് ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക്. അപ്പം അങ്ങനെ രണ്ടും കൽപ്പിച്ച് പ്രഷർ സ്വിച്ചിൻ്റെ അടിഭാഗത്ത് കൊണ്ടുവന്ന് കൈ കൊണ്ട് തൊട്ട് നോക്കിയപ്പോഴത്തേക്കും ഓയിൽ ലീക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ആസാദ്യ ഓയിൽ ലീക്ക്. ഇതാണ് വില്ലൻ ഈ കാണുന്നത്. ഇതാണ് നമ്മുടെ ടിയാഗോയ്ക്ക് വരുന്ന എൻജിൻ ഓയിൽ പ്രഷർ സ്വിച്ച്. അടിച്ചു പോയി. അങ്ങനെ ഇളക്കിയെടുത്ത് എൻ്റെ നാട് വർക്കലയാണ്. അങ്ങനെ വർക്കല ഒരു 2-3 സ്പെയർ പാർട്സ് കിട്ടുന്ന കടയിൽ ചെന്ന് ഈ സാധനത്തിന് വേണ്ടി തപ്പി. ഒരു 4-5 കടയിൽ തപ്പി. സത്യം പറയാമല്ലോ, ടാറ്റയുടെ ഒരു സാധനവും ടിയാഗോയുടെ ഒരു സാധനവും എൻ്റെ നാട്ടിൽ കിട്ടാനില്ല. ഒരു ഷോപ്പിലെ ചേട്ടനുമായിട്ട് ചെറിയൊരു സംസാരം വരെ പുള്ളി പറയുന്ന ടാറ്റയ്ക്ക് ടിയാഗോ എന്ന് പറയുന്ന കാറില്ല. കഴിഞ്ഞ 4 വർഷമായിട്ട് ടാറ്റ ടിയാഗോ എന്നൊരു കാറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പുള്ളി അങ്ങ് തർക്കിക്കുക, ടാറ്റയ്ക്ക് അങ്ങനെ വണ്ടിയില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഇൻഡിക്കേറ്റർ ഇട്ടാൽ മതി, ഇൻഡിക്കേറ്റർ ആപ്റ്റ് ആവും. ഞാൻ പറഞ്ഞ ചേട്ടാ, ഇന്ത്യക്ക് വരുന്ന ഇതിനെക്കാട്ടിയും വാൽവിത, ഇതിൻ്റെ പകുതി സൈസ് ഇന്ത്യക്ക് വരുന്നുള്ളൂ. പുള്ളി അവിടെ കിടന്ന് തർക്കിക്കുക. പ്രായമുള്ള കക്ഷിയാണ്. അവസാനം ഞാൻ പറഞ്ഞു, ഞാൻ ആ തന്ന സാധനം തിരിച്ചു തന്നാൽ മതി, ഞാൻ വേറെ എവിടെന്നെങ്കിലും പോയി വാങ്ങിച്ചോളാം ചേട്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഫൈനലി ട്രിവാൻഡ്രം മോട്ടോഴ്സിലെ മിസ്റ്റർ രഞ്ജിത്ത് വിളിച്ച കാര്യം പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, SM രഞ്ജിത്ത് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ്റെ അടുത്ത് പറഞ്ഞു, ആകർഷ നീ കല്ലമ്പലത്ത് പുതിയ സർവീസ് സെൻ്റർ ഓപ്പൺ ആയിട്ടുണ്ട്, അവിടെ നിന്ന് വാങ്ങിച്ചോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ സർവീസ് എക്സിക്യൂട്ടീവായ ശ്രീധരനെ വിളിച്ച് കാര്യം പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ സംഭവമുണ്ട്, ഇത് പോയിന്നാണ് തോന്നുന്നത്, അപ്പം എനിക്ക് ഒരു പാട്ട് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറയടാ വന്നാൽ അത് തരാം, അതിന് മുന്നേ ഞാൻ ആ സാധനം ഉണ്ടാവുമെന്ന് നോക്കിക്കോട്ടെ. അപ്പം ഒരു 5 മിനിറ്റ് തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞു. പുള്ളി തിരിച്ചു വിളിച്ചു, ആ സാധനമുണ്ട്, നീ വന്നാൽ മതി, എടുത്തു തരാം. അങ്ങനെ പുതിയത് പോയി വാങ്ങിച്ച് വന്നു. ഇതിൻ്റെ എമൗണ്ട് വരുന്നത് 238 രൂപ. ടാറ്റയുടെ ഓയിൽ സാധനമാണ്, 238 രൂപ. പിന്നെ ബുക്ക് മൈയുടെ സൈറ്റിലൊക്കെ നോക്കി, അപ്പോൾ അതിലെനിക്ക് തോന്നുന്നു ടാറ്റയുടെ ഓയിലും വരുന്നുണ്ട്, പിന്നെ യൂണോമിൻഡ് എന്നൊരു ബ്രാൻഡും വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ 1-2 ആഴ്ച ഇപ്പം ബുട്ട്മോ ഡെലിവറി ഡിലേ ഉണ്ട്. അപ്പം അതുള്ളത് കൊണ്ടും പിന്നെ എനിക്ക് ഇവിടെ നിന്ന് ഇപ്പോൾ AC അടുത്തായതുകൊണ്ടും ഞാൻ ചെന്ന് വാങ്ങിച്ചു. അപ്പം പാർട്സ് അവൈലബിലിറ്റി നാട്ടിൻപുറങ്ങളിൽ കുറവാണ് എന്ന് മനസ്സിലായി. അവരെടുത്ത് തന്നത് ഇൻഡിക്കേറ്റർ കിട്ടുന്നുണ്ട്, പിന്നെ നമ്മളെല്ലാവരും കുറ്റം പറയുന്ന പപ്പടം എന്ന് പറയുന്ന കമ്പനിയുടെ അനവധി സാധനങ്ങൾ എടുത്ത് തന്നു. ഒരു ഷോപ്പിൽ ചേച്ചി പറഞ്ഞു, ഇതുകൊണ്ട് ഇട്ടാൽ മതി, കറക്റ്റാവും. ഞാൻ പറഞ്ഞു, ചേച്ചി ഇത് ബോഷ് ടൈപ്പ് ക്ലിപ്പായി വരുന്നത്, ഇതല്ല കിട്ടിയത്, അതൊരു പിക്ടൈൽ ക്ലിപ്പൊക്കെ എടുത്ത് തന്ന ആൾ. അവസാനം
രക്ഷപ്പെട്ടു. ഭാഗ്യത്തിന് ഈ സാധനം എസ്സിന്നവർ തന്നു, അത് വാങ്ങിച്ചെങ്കിൽ പോന്നു. ഇനിയിപ്പം ഇത് റീഫിക്സ് ചെയ്യണം. അതിനു മുന്നേ ഇതെങ്ങനെ ഇളക്കിയെന്നുള്ള വീഡിയോയും കാര്യങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരണം. ബാക്കിയുള്ള നമുക്കിനി അടുത്ത വർക്കിലോട്ട് പോവാം. ഓയിൽ ലീക്ക് ഉണ്ടായ ഭാഗം ഏതാണ് എന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. എനിക്ക് ഓയിൽ ലീക്ക് വന്നിരിക്കുന്നത് ഇത് ഈ ഭാഗത്ത് നിന്നാണ്, ഉണ്ടോ, ആ ഭാഗത്ത്. അതുപോലെ തന്നെ അവിടെ നിന്ന് കറങ്ങി ഉള്ളിലോട്ട്. ക്യാമറ കയറുമെന്ന് അറിയത്തില്ല, എന്നാലും പറ്റുന്ന സ്ഥലങ്ങൾ കാണിച്ചു തരാം. നട്ടിലൊക്കെ ഓയിൽ ലീക്ക് അയക്കുന്നുണ്ടോ. അതുപോലെ തന്നെ ഈ ഭാഗം, ഇതാണ് നമ്മുടെ ഓയിൽ പ്രഷർ സ്വിച്ച്. ഇതിൻ്റെ അടിഭാഗത്തൂടെയാണ് ലീക്ക് അയക്കുന്നത്. അപ്പോൾ അതുവഴി ഓയിൽ ഇറങ്ങി താഴ്ഭാഗത്തെ പാക്കിങ്ങിലോട്ട്, മെയിൻ ഫോൾഡിലോട്ട് ഒന്ന് നിൽക്കുന്നതാണ്. ഇത് ഏത് ഭാഗമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എൻജിൻ്റെ ത്രോട്ടിൽ ബോഡി വരുന്ന സൈഡ് ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. ഓക്കെ, ഇനി നമുക്കത് ഇളക്കാം. ഇളക്കിയെടുത്ത് അതിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം. ഇനി നമുക്ക് ഈ കാണുന്ന പ്രഷർ സ്വിച്ച് ഇളക്കിയെടുക്കാം. അത് ഇളക്കിയെടുക്കാനായിട്ട് ഇതിലൊരു കപ്ലർ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് റിമൂവ് ആക്കുക. ഓക്കെ, ഇത് റിമൂവ് ആക്കിയിട്ടതിന് ശേഷം ഒരു ഫ്ലാറ്റ് സ്ക്രൂ ഡ്രൈവർ വേണം. ഓക്കെ, അത് വെച്ചിട്ട് ഈ പ്ലാസ്റ്റിക് ക്യാപ്പ് ഒന്ന് റിമൂവ് ആക്കണം. ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ ആ ഗ്യാപ്പിങ് പോരും. അത് ഇളക്കുന്ന എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ റിംഗ് സ്പാൻഡർ അതിനകത്തോട്ട് കയറാനായിട്ടാണ്. ഞാൻ യൂസ് ചെയ്യുന്ന 20-22 റിംഗ് സ്പാൻഡറാണ്. 22 ഇതിൽ കയറുന്നത്. അപ്പം റിംഗ് സ്പാൻഡറിലിട്ട് ചെറുതായിട്ടൊരു ടൈറ്റാ ചെയ്തേ, ലൂസാക്കിയല്ലേ വേണ്ടേ, താഴോട്ടാക്കിയാൽ ലൂസാവും. ഓക്കെ, ചെറുതായിട്ടൊന്ന് ലൂസാക്കിയതിന് ശേഷം കൈ കൊണ്ട് തന്നെ നമുക്കത് കറക്കി ഇളക്കിയെടുക്കാം. ഇളക്കിയെടുക്കുന്ന സമയത്ത് ചിലപ്പോൾ അതിനകത്ത് നിന്ന് ഓയിൽ ലീക്ക് വരാം. ഓയിൽ ലീക്ക് വരുമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ബന്നി വേസ്റ്റ് എന്തെങ്കിലും അതിനകത്ത് വെച്ചതിന് ശേഷം കറക്കിയെടുത്ത് കഴിഞ്ഞാൽ അതിനുള്ളിൽ നിന്ന് ഓയിൽ വരുമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ എഞ്ചിനിലേക്ക് ഒലിച്ചിറങ്ങത്തില്ല. ഇപ്പം എന്തായാലും ഓയിൽ വരുന്നില്ല, ഇളക്കിയെടുത്തു. ഇതാണ് സാധനം. ഇനി നമുക്കത് പുതിയത് മാറ്റിയിടാം. ഇനി നമുക്ക് നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്ന പുതിയ പ്രഷർ സ്വിച്ച് പൊട്ടിച്ചൊന്ന് ഇടാം. ഇളക്കിയെടുത്തു. അതിനകത്ത് ഇതുപോലൊരു ബ്ലാക്ക് ക്യാപ്പ് വരും. അത് നമുക്ക് റിമൂവ് ആക്കണം. ഇളക്കിയെടുത്തു. നമുക്കിതിൽ വേണമെങ്കിൽ നമുക്കല്പം ത്രെഡ് ലോക്കർ, അനാബോണ്ടിൻ്റെ ത്രെഡ് ലോക്കർ എന്തെങ്കിലും ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ഫുൾ അപ്ലൈ ചെയ്യുന്നില്ല, ചെറിയൊരു ഡോട്ട് മാത്രം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ പ്രഷർ സ്വിച്ച്, ഓയിലിൻ്റെ പ്രഷർ സ്വിച്ച്. അപ്പം ഇതിൽ ഈ ബാൻജോ വാഷർ വരുന്നുണ്ട്. അത് കംപ്ലൈൻ്റ് ആണെങ്കിലും ഓയിൽ ലീക്ക് ആവാം. ഇതിൻ്റെ പേരൊക്കെ എനിക്ക് ഗ്രൂപ്പിൽ രാഹുലേട്ടനും ബ്രജിലേട്ടനൊക്കെയാണ് പറഞ്ഞു തന്നത്. എനിക്കിതിനെ പറ്റിയുള്ള ധാരണയൊന്നുമില്ല. ഇതെന്താണ് ചെയ്യുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. അത് ഞാൻ ഗൂഗിൾ ചെയ്തിട്ട് ഞാൻ ടെക്സ്റ്റ് ഏറ്റവും അവസാനം ഇട്ടേക്കാം, എന്താണ് ഇതിൻ്റെ ധർമ്മം എന്നുള്ളത്. ഓക്കെ, ഓയിലിൻ്റെ പ്രഷർ കൺട്രോൾ ചെയ്യാനായിട്ടുള്ള എന്തെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ ഓയിൽ ലെവൽ കുറയുന്ന സമയത്ത് വാണിംഗ് കാണിക്കുന്നതിന്. എനിക്ക് ഇതിലായിട്ട് വാണിംഗ് കാണിച്ചിട്ടില്ല. ജസ്റ്റ് എന്താണ് ഓയിൽ ലീക്കായി, അല്ലെങ്കിൽ ബാൻജോ വാഷ് ലീക്കായിട്ട്, അല്ലെങ്കിൽ ഇതിനകത്തുള്ള പാക്കിങ് എന്തെങ്കിലും പോയിട്ട്. ഓക്കെ, അപ്പം ഞാനിതിൽ നമ്മുടെ അനാബോണ്ട് അപ്ലൈ ചെയ്ത് ആ ബാൻജോ വാഷറും ഇതിലോട്ടൊന്ന് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് ഫിക്സ് ചെയ്യുന്ന സമയത്താണ് ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. ഞാൻ ഇളക്കിയെടുത്ത പഴയ പ്രഷർ സ്വിച്ചിൻ്റെ സൈസ് വരുന്നത് 22 പുതിയത് 22 24 വേണം. 23 അല്ലെങ്കിൽ 24. 23 വരുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. 24 അല്ലെങ്കിൽ അതിൽ കൂടുതലാവും വരുന്നത്. അപ്പോൾ എന്തായാലും എൻ്റെ കയ്യിൽ 22-ൻ്റെതേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ 30-32 റിങ് ഇരിപ്പുള്ളൂ. അപ്പോൾ ഇനി 24-ൻ്റെ റിങ് ഫ്രണ്ടിൻ്റെ ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് ചോദിച്ച് പോയി താങ്ങിക്കൊണ്ട് വരണം. അപ്പോൾ അതുവരെ ഇതൊന്ന് അനാബോണ്ട് അപ്ലൈ ചെയ്തൊന്ന് ഇട്ടിരിക്കട്ടെ. അപ്പോൾ പോയി വന്നിട്ട് ബാക്കി. അപ്പോൾ എന്തായാലും
24-30 റിങ് 24-27 റിങ് സ്പാനർ കിട്ടി നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന്. അപ്പോൾ അത് 24 വെച്ച് നോക്കി, കറക്റ്റ് തന്നെയാണ്. ഈ ഒരു നട്ടിൻ്റെ സൈസ് മാത്രമേ വ്യത്യാസമുള്ളൂ. ഈ വാലും ഈ ത്രെഡിൻ്റെ സൈസൊക്കെ സെയിം തന്നെയാണ്. അപ്പോൾ നമുക്കിതിനി ഫിക്സ് ചെയ്യാം. ഫിക്സ് ചെയ്യുന്നതിന് മുന്നേ നമുക്കിതിൽ അല്പം അനാബോണ്ട് അപ്ലൈ ചെയ്തിട്ട് ഒന്ന് ടൈറ്റ് ചെയ്യാം. ടൈറ്റ് ചെയ്ത് ഒരു 3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ എഞ്ചിനൊക്കെ സ്റ്റാർട്ടാക്കുന്നുള്ളൂ. കാരണം അനാബോണ്ട് അപ്പോഴത്തേക്കൊന്ന് ഫിക്സൊക്കെ ആവട്ടെ. അനാബോണ്ട് അപ്ലൈ ചെയ്യണമെന്നില്ല, അല്ലാതെയും ചെയ്യാം. ഞാൻ പിന്നെ ഒന്ന് അപ്ലൈ ചെയ്യുന്നേ ഉള്ളൂ. അത് ഓപ്ഷണലി ആണ്, വേണമെങ്കിൽ ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും അനാബോണ്ട് ഇട്ടിട്ട് ഫിക്സ് ചെയ്യാം. അപ്പോൾ നമുക്കിനി ഇത് തിരിച്ച് ഫിക്സ് ചെയ്യാം. ഫിക്സ് ചെയ്യാനായിട്ടൊന്നുമില്ല. അതിൻ്റെ ത്രെഡിലേക്ക് പൊടിയൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തണം. ഒന്ന് വേസ്റ്റ് തുണി എന്തെങ്കിലും കൊണ്ട് ഫുള്ള് തുടച്ചതിന് ശേഷം തിരിച്ച് കൈ കൊണ്ട് ടൈറ്റ് ചെയ്ത് കയറ്റുക. എന്നിട്ട് ഇതൊരിക്കലും ഓവർ ടൈറ്റ് ചെയ്ത് കളയരുത്. ഓവർ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പണി കിട്ടാനുള്ള സാധ്യത ഏറെ കൂടുതലാണ്. അതുകൊണ്ട് ചെറുതായി മാത്രം ഒന്ന് ടൈറ്റ് ചെയ്യുക. പണിപാളി. ഓക്കെ, അപ്പോൾ ഇതുവഴി വന്നിട്ട് ടൈറ്റ് ചെയ്യാൻ നോക്കാം. ഇളക്കിയെടുക്കാൻ നല്ല എളുപ്പമായിരുന്നു കേട്ടോ. ടൈറ്റ് ചെയ്യാൻ ഇച്ചിരി പാടാം. അപ്പം ചെറിയ രീതിയിൽ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. കണക്ഷൻ കൊടുക്കാം. വിട്ടു പോരാത്ത രീതിയിൽ ടൈറ്റ് ചെയ്താൽ മതി. ഓയിൽ ലീക്കൊന്നും വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്കൊരു ഊഹമുണ്ടായിരിക്കുമല്ലോ, അതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്തതിന് ശേഷം ഫിക്സ് ചെയ്തു. ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ടൊന്ന് സ്റ്റാർട്ടാക്കി നോക്കാം. അപ്പോൾ അറിയാം എവിടെയെങ്കിലും ഓയിൽ ലീക്കോ കാര്യങ്ങളോ വരുന്നുണ്ടോ എന്നുള്ളത്. പ്രഷർ സ്വിച്ച് ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇഷ്യൂസൊന്നുമില്ല, ഓയിൽ ലീക്കൊന്നുമില്ല. വണ്ടി സ്റ്റാർട്ടാക്കി നോക്കി, കുഴപ്പമൊന്നുമില്ല. അതുവഴി ഓയിൽ ലീക്കൊന്നുമില്ല. ഇപ്പോൾ എന്തായാലും ഏറെക്കുറെ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് പറയാൻ വിട്ട ഒരു കാര്യമുണ്ട്. ഫിക്സ് ചെയ്തതിന് ശേഷം പെട്രോളൊക്കെ വെച്ചൊന്ന് ഓയിലൊന്ന് എൻജിൻ ഭാഗത്ത് അയക്കുന്ന ഓയിലൊക്കെ ഒന്ന് പെട്രോളോ അല്ലെങ്കിൽ അസറ്റോണോ എന്തെങ്കിലും അപ്ലൈ ചെയ്ത് ഒന്ന് ക്ലീനാക്കി നോക്കുക. എന്നിട്ട് വണ്ടി ഒരു 10-20 മിനിറ്റോളം സ്റ്റാർട്ടാക്കി ഒരു 4000 RPM ഒന്ന് റിവ്യൂ ചെയ്ത് പിടിച്ചതിന് ശേഷം ഓയിൽ ലീക്ക് എന്തെങ്കിലും ആ ഭാഗത്തൂടെ ആവുന്നുണ്ടോ എന്ന് നോക്കുക. ഓക്കെ, ഞാൻ അങ്ങനെയാണ് നോക്കിയത്. അങ്ങനെ ചെയ്യാം, അല്ലാതെയും ചെയ്യാം. ഒരു 10-15 മിനിറ്റിന് സ്റ്റാർട്ടാക്കി ഇട്ട് കഴിഞ്ഞാൽ അതുവഴി ഓയിൽ ലീക്ക് ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും. എന്തായാലും പ്രസൻ്റ്ലി ഒരു പ്രശ്നവുമില്ല. അപ്പം ഈ വീഡിയോയ്ക്കകത്ത് കുറേ ആൾക്കാർക്ക് നന്ദി പറയാനുണ്ട്. എസ്പെഷ്യലി രാഹുലേട്ടൻ, പ്രജുലേട്ടൻ, അതുപോലെ തന്നെ നമ്മുടെ ആഞ്ചലോസ്. അവനും ഈ ഇടയ്ക്ക് ആ ഒരു ഇഷ്യൂ ഒന്ന് മാറിയതാണ്. കുറേ ആൾക്കാർക്കുണ്ട്, പേര് അറിയാത്ത കുറേ ആൾക്കാരുണ്ട്. അപ്പം അവർക്ക് എല്ലാവർക്കും നന്ദി. താങ്ക്സ് ടു ATOM ഫാമിലി. ഗ്രൂപ്പുള്ളതിൻ്റെ ഉപയോഗം എനിക്കെന്തായാലും ഉപകാരപ്പെട്ടു. കാരണം പല ആൾക്കാരും സംശയം ചോദിച്ചാൽ ഞാൻ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു. അപ്പം എനിക്കറിവില്ലാത്തൊരു കാര്യം ഗ്രൂപ്പിൽ നിന്നും എനിക്ക് പഠിക്കാൻ പറ്റി. അത് ബാക്കിയുള്ളവർക്ക് പറഞ്ഞു തരാനും എനിക്ക് സാധിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഇങ്ങനെ ഓയിൽ ലീക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പ്രഷർ സ്വിച്ച് ആദ്യമേ നോക്കുക. ഞാനത് ആദ്യം നോക്കിയില്ല. ഞാനത് മെയിൻ ഫോൾട്ടിൻ്റെ ഗ്യാസ്കറ്റോ അല്ലെങ്കിൽ എൻ്റെ ഓയിൽ പാക്കിങ് എന്തെങ്കിലും പോയി എന്ന് വിചാരിച്ച് ഇരുന്നതാണ്. പിന്നെയാണ് മനസ്സിലായത് അതൊന്നും അല്ല ദാസ, പ്രഷർ സ്വിച്ച് പണിയായതാണെന്നുള്ളത്. അപ്പോൾ എനിക്ക് വാണിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ഓയിൽ ലീക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നൈസിനൊന്ന് ഓയിൽ ലെവൽ കുറഞ്ഞായിരുന്നു. അപ്പോൾ ഇത്രയാണ് എനിക്ക് കിട്ടിയ പണി. അപ്പം അധികം ദീർഘിപ്പിക്കുന്നില്ല. ഇതുപോലുള്ള കിട്ടുന്ന ഓരോ പണികളും അതെങ്ങനെ റെക്ടിഫൈ ചെയ്തു എന്നുള്ളത് തുടർ ദിവസങ്ങളിൽ ഓരോ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എനിവേ, താങ്ക്സ് ഫോർ എവരി ATOMCLUB മെമ്പേഴ്സ്. നന്ദിയുണ്ട്, നന്ദി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.